ഉപ്പ ഈ ലൈറ്റ് കത്തുന്ന ബൊമ്മയല്ലേ എപ്പോഴാന്നേ? ഇത് വന്നിട്ട് 2 ദിവസമായി. ഇത് പിന്നെ നമ്മളെ ചെറിയ മക്കൾക്ക് നല്ല ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ ബർത്ത്ഡേക്ക് നല്ല പല പല ടൈപ്പ് ഉണ്ട്. നോക്ക്, പല ഇതിനെ ഇങ്ങനെ തട്ടിയാൽ കളർ മാറും, ലൈറ്റിന്റെ കളർ ഇങ്ങനെ മാറും. നല്ല അടിപൊളി ബൊമ്മകളുണ്ട്. ഇത് കണ്ടോ, ലൈറ്റ് ലാമ്പ് പോലെ. ഇതും നമുക്ക് നോക്കാം. കണ്ടോ, ഇതിനിങ്ങനെ തട്ടിയാൽ കത്തും. പിന്നെ ഇത് വേണമെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കും ആക്കാം. ഇത് സ്വിച്ച് ഓട്ടോമാറ്റിക്കിൽ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കിലാവും. ഇപ്പം ഇത് ഓട്ടോമാറ്റിക് ലൈറ്റ് മാറും. അപ്പോൾ ഇതിൻ്റെ കുറേ സ്റ്റോക്ക് നമ്മളെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഷോപ്പിൽ വരിക. ഇനിയിപ്പോൾ ഓൺലൈനിലാണ് പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ നമ്മളെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, അപ്പോൾ എല്ലാവരും കൂടുതൽ അപ്ഡേറ്റ്സിനായി നമ്മളെ പേജ് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു.